ഓക്കെ, നമുക്കപ്പോൾ ഇനി ദില്ലിയിലേക്ക് പോവാം. പാർലമെന്റ് സമ്മേളനം തുടരുകയാണ്. ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ പോവുകയാണ്. പ്രതിപക്ഷ ചർച്ച പൂർത്തിയായാൽ ധനമന്ത്രി അതിന് മറുപടി നൽകുകയും ചെയ്യും. പ്രശാന്ത് ഉണ്ട്. പ്രശാന്ത്, ഗുഡ് മോർണിംഗ്. ബജറ്റിനെ കുറിച്ചുള്ള വലിയ ആക്ഷേപങ്ങൾ ഇതിനോടകം തന്നെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അത് സർക്കാരിനെ നിലനിർത്താനുള്ളൊരു ബജറ്റായി പോയി എന്നുള്ള വലിയ ആക്ഷേപങ്ങൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിനായി കാത്തു നിൽക്കുകയാണ്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ടാവും അല്ലേ? ഗുഡ് മോർണിംഗ് ശാലിനി. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ പ്രധാനമായും നേരത്തെ ഉന്നയിച്ചിരുന്ന പല ആവശ്യങ്ങളും അത് വീണ്ടും ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ബജറ്റ് ചർച്ച നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയും പാർലമെൻറ്റിൽ നടക്കുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടു. പാർലമെൻറ്റ് ഈ പുതിയ മന്ദിരത്തിൽ വലിയ ബഹളങ്ങളില്ലാതെ ഒരു സമ്മേളനം നടക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ച കണ്ടത്. പ്രധാനമായും കോൺഗ്രസും അതുപോലെ രാഹുൽ ഗാന്ധിയും ഒക്കെ ഈ ചർച്ചയുമായി സഹകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ചർച്ചയിൽ ഒരുപാട് നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞു. എന്തായാലും 20 മണിക്കൂർ ചർച്ചയാണ് നിശ്ചയിച്ചിരുന്നത്. ഏതാണ്ട് 20 മണിക്കൂർ ചർച്ച ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ഇന്നിപ്പോൾ ചർച്ച കഴിയുകയാണെങ്കിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇക്കാര്യത്തിലുള്ള മറുപടിയും പാർലമെൻറ്റിൽ നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും പല നേതാക്കളും ഈ ബജറ്റ് ചർച്ചയിൽ ഉന്നയിച്ചത് മധ്യവർഗത്തിന് കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടിയിരുന്നു എന്നതാണ്. കാരണം ചെറിയ ഒരു നികുതി ആനുകൂല്യം മാത്രമാണ് പുതിയ നികുതി സ്കീമിൽ ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. അത് മാറ്റി കൂടുതൽ ആനുകൂല്യം ഈ നികുതി സ്കീമിന് നൽകേണ്ടിയിരുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള കൂടുതൽ നടപടികൾ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം പൊതുവെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതോടൊപ്പം തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ നിന്ന് കോപ്പിയടിച്ചു എന്നതല്ലാതെ കൂടുതൽ നടപടികൾ പ്രഖ്യാപിച്ചില്ല എന്നുള്ള ഒരു പരാതിയും പല പാർട്ടികളും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളില്ല എന്നതിൽ ഊന്നിക്കൊണ്ടായിരിക്കും ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും സംസാരിക്കാൻ പോകുന്നത്. കാരണം യുവാക്കളുടെ കൂടുതൽ പിന്തുണ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയെന്നാണ് കോൺഗ്രസ് ഇപ്പോഴും കഴുകുന്നത്. ഇതോടൊപ്പം അഗ്നിവീർ പദ്ധതി റദ്ദാക്കണം എന്നുള്ളൊരു ആവശ്യം നേരത്തെ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം കാർഗിലെത്തി പ്രധാനമന്ത്രി ഈ വിഷയത്തിലുള്ള തന്റെ നിലപാട് പ്രഖ്യാപിക്കുകയും അത് റദ്ദാക്കാൻ പോകുന്നില്ല എന്നറിയിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരായ ഒരു നിലപാടും രാഹുൽ ഗാന്ധി പ്രകടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അദാനി അംബാനി തുടങ്ങിയ വാക്കുകളൊക്കെ നിരന്തരം രാഹുൽ ഗാന്ധി ഉപയോഗിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. അത് ആവർത്തിക്കാനും സാധ്യതയുണ്ട്. കാരണം അംബാനിയുടെ വിവാഹത്തിൽ നിന്നും മറ്റും കോൺഗ്രസ് വിട്ടുനിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് രണ്ട് വ്യവസായികൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ആരോപണവും ബജറ്റ് ചർച്ചയിൽ രാഹുൽ ഗാന്ധി ആവർത്തിച്ചിരിക്കുകയും. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗ വേളയിൽ നമുക്ക് കൂടുതൽ പ്രക്ഷുബ്ധ രംഗങ്ങൾ പാർലമെന്റിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, ശരി പ്രശാന്ത്.